ഉണ്ടാവും. ഇതാണ് ഇവിടുത്തെ വഴി, ഇത്രയും നടന്നു വന്നാൽ നമ്മള് കയറി പോകാനായിട്ട് ഏകാഗ്രമാക്കി ആണ് നമ്മൾ ഈ മല കയറി. എങ്ങനെ കയറിയാലും ചത്തു പോകേണ്ടത്. വഴി എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ വഴിയാണ്, ഫുൾ അങ്ങോട്ട്. ഇനി അങ്ങോട്ടല്ല, ഇതുപോലത്തെ പാറക്കെട്ടുകൾ അടങ്ങിയ വഴികളാണ്. എന്തോ രാശ കിടക്കണ ഇവിടെ മോളോട്ട്. ഇതൊരു അഡ്വഞ്ചർ ആക്ടിവിറ്റി പോലെയാണ്. കേരളം ഇങ്ങനെ പോകാനായിട്ട് ഇങ്ങോട്ട് വീണാ മച്ചാനെ ഒരു അടി കിട്ടില്ലല്ലേ സ്ഥലം. ഹായ്, ഹലോ, ഹൈ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം. അപ്പോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് എവിടെയാണ്? പക്ഷേ തിരുവനന്തപുരം ജില്ലയിൽ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഇത് വർഷത്തിൽ വളരെ കുറച്ച് ദിവസം ഇത് ഓപ്പൺ ആയിട്ടുണ്ടാവും. തെക്കൻ കുരിശുമല അല്ലേ? തെക്കൻ കുരിശുമല എന്ന് അറിയപ്പെടുന്ന വെള്ളറടയാണ് സ്ഥലം വരുന്നത്. അതെ. ഏകദേശം 14 കുരിശുകളും ഉണ്ട് നടന്ന് കയറാനായിട്ട്. ഒരു 2-3 കിലോമീറ്റർ യേശുവിന്റെ മിണ്ടനെ കിടക്കുന്ന ഒരു മലയാണ്. കുരിശ ആരോഹണമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ ഇതാട്ട് വെച്ചേക്കുന്നതാണ്. 14 കുരിശ അതിന്റെ ടോപ്പിലാണ് നമ്മൾ കയറി പോകുന്നത്. അതിന്റെ തൊട്ടടുത്ത് തന്നെ കാളിമല നമ്മുടെ ഒരു ക്ഷേത്രം കൂടെ ഉണ്ട്. അപ്പൊ അത് നമ്മളെയൊക്കെ വഴിയെ കാണിച്ചു തരാം. അതെ, നമ്മളിപ്പോ ഏകദേശം ഒരു 6 കുരിശോളം നടന്ന് കയറി എത്തിയിട്ടുണ്ട്. എന്നിട്ട് ക്ഷീണിച്ചവരടുത്ത് ഇരുന്നിട്ടാണ് നെല്ലിക്ക ഇൻട്രോ എടുക്കുന്നത്. അപ്പം ബാക്കി കാഴ്ചകൾ അവിടുത്തെ ബാക്കി കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽ പറഞ്ഞുതരാം. നമ്മളങ്ങനെ കുരിശുമലയിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഇവിടെ ഈ പാർക്കിങ്ങിന്റെ അവിടെ നിന്ന് നമ്മൾ വണ്ടിയൊക്കെ വെച്ചിട്ട് ഇറങ്ങി നടക്കണം. ഇനി ഇങ്ങോട്ട് പോലീസ് വെഹിക്കിള്, എമർജൻസി വെഹിക്കിള്, വെള്ളം കൊണ്ടുപോണ വെഹിക്കിളൊക്കെ അതൊക്കെ കയറ്റിടും. പിന്നെ രണ്ട് സൈഡിൽ ഒരുപാട് പർച്ചേസിങ്ങിനൊക്കെ കടകളുണ്ട്. ഇഷ്ടം പോലെ കടകൾ, കളർഫുൾ ആണല്ലേ. പലഹാരങ്ങളൊക്കെ വാങ്ങിയ ഇഷ്ടം പോലെ കടകളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്, അലങ്കരിച്ചിരിക്കുന്നൊക്കെ കാണാം. അപ്പൊ നമ്മളിതാ കുരിശുമലയുടെ കയറാൻ വേണ്ടി പോകണം. ഇവിടെ ഒരു പള്ളിയുണ്ട്. ഇതിന്റെ വിശേഷം നമ്മള് ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ നമ്മളിപ്പോ മല കയറാൻ വേണ്ടി പോകും. ഇതിലാണ് കയറേണ്ടത്. ഇതിലാണ് കയറേണ്ടത്. കുറച്ചധികം നടക്കാനുണ്ട്. കുറച്ചധികം അല്ല, കുറച്ച് കൂടുതൽ ഹെവിയാണ്. നമ്മളെ കുരിശുമല കയറി തുടങ്ങിയിരിക്കുന്നു. ആൾക്കാർ ഒരുപാട് പേര് പോയിട്ട് ഒരുപാട് ഇറങ്ങി വരികയാണ്. ഒരുപാട് ആൾക്കാർ ഉണ്ട്. ഇന്ന് അവസാന ദിവസമായതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇനി തുറക്കുന്നതെന്ന് പറഞ്ഞാൽ ബസവാരത്തിന്റെ അന്നും കുരുക്കവല്ലിയുടെ അന്നും നിങ്ങൾക്ക് ഇവിടെ സന്ദർശിക്കാവുന്നതാണ്. നിങ്ങൾ വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ വരാൻ ശ്രമിക്കുക. മല കയറുന്നെങ്കിൽ അല്ലെങ്കിൽ വെയിലൊക്കെ അടിച്ച് ക്ഷീണിതരാകും. ഗൈസ്, ഇപ്പൊ നടക്കാൻ ഒരു 2-3 കിലോമീറ്റർ അധികം ഉണ്ട്. കുരിശുമല തീർത്ഥാടനം ആയി കഴിഞ്ഞാൽ കച്ചവടക്കാർക്കൊക്കെ ഭയങ്കര കച്ചവടമാണല്ലേ. ആ നടന്നു വരുന്ന സമയത്ത് ഒരു സൈഡിലേക്ക് ചെറിയൊരു കുരിശ് കാണാൻ പറ്റും. ചെറിയ 2-3 വീടൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട്. പക്ഷേ ഇപ്പം വെള്ളമില്ല, വേനലായതുകൊണ്ട് വെള്ളമില്ല, ചൂടൊക്കെ ആയതുകൊണ്ട് പറ്റിപ്പോയി. മഴ സമയത്ത് വെള്ളം ഒഴുകിറങ്ങുന്നത് കാണാൻ നല്ല രസമാണ്. കഴിഞ്ഞ തവണയൊക്കെ തീർത്ഥാടന സമയത്ത് ഇവിടെ വെള്ളം വന്നോണ്ടിരുന്നതാണ്. ഇപ്പൊ ഈ പ്രാവശ്യം ഭയങ്കര കടുത്ത വേനലാണ്. അതാണ് നല്ല വറ്റി, ഒരു ഇറ്റ് വെള്ളം പോലും ഇല്ല. അതുകൊണ്ട് ആ മലയുടെ ടോപ്പിലാണ് പോവേണ്ടത്. കുറച്ചധികം നടക്കാനുണ്ട് ഇവിടെ. ഇതേപോലെ ഏകദേശം 14 കുരിശുകളോളം കടന്നു വേണം. 14-ാമത്തെ കുരിശാണ് ഏറ്റവും ടോപ്പിലത്തെ കുരിശ്. അപ്പൊ നമ്മളെ പാട്ടൊക്കെ എത്ര സൗണ്ട് കേൾക്കാമോ എന്ന് പറഞ്ഞുകൂടാ. പാട്ട് നിൽക്കും. നല്ല ഇവിടേക്കും കുറെ കടകളൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. കുരിശുമല തീർത്ഥാടന കേന്ദ്രം നീകേറ്റംകര രൂപത. എന്റെ ഇവിടെ ഒരു ചെറിയ കുരിശ് ചോന്നുണ്ട് യേശുവിന്റെ വെച്ചിട്ടുണ്ട്. ഇതിലെ പോകുന്നു. അങ്ങനെ നമ്മുടെ കുരിശുമല ഒന്നും ആയില്ല, കയറി തുടങ്ങി. ഒന്നും ആയില്ല, ഒന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും ഒരുപാട് ദൂരം കിടപ്പുണ്ട് നടക്കാനായിട്ട്. ഇവിടെയൊക്കെ നല്ല റോഡാണ്. അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും മൊത്തം പാറകളാണല്ലേ, മല പോലെ ഉള്ള പാറകളാണ്. ഇവിടെ ചെറിയൊരു പ്രാന്തന അടിയിലുണ്ടാക്കി നല്ല അടിപൊളി കയറി വരുമ്പോ നിന്ന് കണ്ട ഒരു സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഒടിഞ്ഞു വീണ
മരത്തിന്റെ ബാക്കിയില് പകുതി കഷ്ണത്തില് ഒരു രൂപം കുത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. കാണാൻ അടിപൊളിയാണ്. കല്ല് ചെയ്താണ്ട് അവര് ഇവിടെ ഒരു വലിയൊരു പാറയിലൂടെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മാതാവും കുഞ്ഞു. ഏസ്, അപ്പൊ ഇതുവരെ ഉള്ളു നല്ല റോഡ്. ഇനി അങ്ങോട്ട് ഫുള്ള് പാറ കല്ലുകളും ഒക്കെയാണ്. ഏകദേശം ഒരു ഇപ്പം ഇതിനോടനുബന്ധിച്ച് റെഡിയൊക്കെ ആക്കിയിട്ടുണ്ട്. എന്നാലും കൂടുതലും പാറകളൊക്കെയാണ്. ഏസ്, അപ്പോ ഇതാണ് വഴി. പ്രോപ്പറായിട്ടുള്ള ഒരു വഴിയല്ല, കുറെ കല്ലും ഇന്നും പാറകളൊക്കെ നിറഞ്ഞൊരു വഴിയാണ്. അയ്യോ, നമുക്ക് മോളിൽ കയറി പോണത് കണ്ട വയസ്സ്. ഇതാണ് ഇവിടുത്തെ വഴി. ഇത്രയും നടന്നു വേണം നമ്മള് കയറി പോകാനായിട്ട്. ഇവിടെ ഒരു യേശു ക്രിസ്തുവിന്റെ അക്ഷതിമ കയറി വരുമ്പോ വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ കുരിശുമല കയറിക്കൊണ്ടിരിക്കുകയാണ്. ആറ് കുരിശ് ഇരിക്കുന്നത് കഴിഞ്ഞു. ഇനി അടുത്ത ഏഴാമത്തെ അവിടെ ഒരു മണിയുണ്ട്. നമ്മൾ ആൾക്കാർ വന്ന് അവിടെ മണി അടിക്കും. അതാണ് മണി ശബ്ദമാണ് നമ്മൾ കേൾക്കണത്. ഓ, ടോപ്പിൽ. ഓ, അത് ഏഴാമത്തെ അല്ലേ? എന്റെ വിഷ്വൽ നമ്മൾ കാണിച്ചത്. എന്റെ വിഷ്വൽ ഇപ്പം കാണാം. ഇതാണ് ടോപ്പിൽ എത്താൻ ഒരു വിഷയം. അവിടെ ഒരു സ്റ്റെപ്പ് ഒക്കെ ഉണ്ട്, അത് കയറി വേണം എന്റെ മുകളിലേക്ക് പോകാനായിട്ട്. അടിപൊളിയല്ലേ. അപ്പുറത്ത് അതേതല്ലേ കൊറേ കാണാം. ഇതാണ് ഏഴാമത്തെ കുരിശ്. ഇനിയാണെന്നുണ്ട് കേറാനായിട്ട്. അങ്ങനെ രാശ എക്സ്പീരിയൻസ് നടന്ന് കയറിട്ട് ഈ സൈഡില് ജസ്റ്റ് ഒന്ന് കാണിയിരിക്കാൻ തിരിച്ച്. ഈ ഇത് കണ്ട ഈ മല, ഇത് മുമ്പ് ഒരു വർഷം നമ്മള് തീർത്ഥാടനത്തിലൂടെ വന്നപ്പോ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ നമ്മൾ അതുവഴി മലവഴി കയറി എന്റെ ഒരു പണ്ടത്തെ ഒരു ചൈന ഫോൺ ഉണ്ടായിരുന്നു, പാട്ട് കേക്കണം. പാട്ട് നല്ല സൗണ്ടിലിട്ട് കേട്ടോണ്ടായിരുന്നു. മല നമ്മള് ചാടി ചാടി കയറി കയറി വന്ന ഫോണ് താഴെ പോയി. ഫോണ് പോയി, ഫോണ് കിട്ടിയില്ല. പിന്നെ എന്റെ സിമ്മ് താഴെ നടത്ത് ബാക്കിന്ന് വന്ന ആരോ സിമ്മ് എടുത്തോണ്ട് വന്നു. ഫോണ് എടുത്തോണ്ട് പോയി. സിമ്മ് മെമ്മറി കാർഡും കൊണ്ട് വന്നു, ബാക്കി ഫോണ് പോയി. എടുത്തോണ്ട് പോയാ കല്ലിന്റെ ഇടയിൽ പോയി. ഇവിടെ പോയെന്ന് സിമ്മ് കിട്ടിയെങ്കിൽ അവരെടുത്തോണ്ടേക്കണം. അങ്ങനെ അന്ന് എന്റെ ഫോണ് പോയിട്ടും എനിക്കൊരു വിഷമം ഒന്നും ഉണ്ടായിരുന്നില്ല. അല്ല, അന്നത്തെ കാലത്ത് ഫോണ് നമുക്ക് അന്നത്തെ കാലമല്ല, ആ സമയത്ത് ഫോൺ വലിയ ഇമ്പോർട്ടൻ്റ് അല്ലായിരുന്നില്ല. പിന്നെ നമ്മൾ നേടാമി പോയി സ്വിമ്മിംഗ് പൂളിൽ പോയി കുളിച്ചിട്ട് അതൊഴിഞ്ഞ് വിട്ടു. എന്നിട്ട് കസ്റ്റമറെ വിളിച്ച് സിമ്മ് ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞു. അയ്യോ, ഏകാഗ്രമാക്കി ആണ് നമ്മൾ ഈ മല കയറാൻ. ഉണ്ടെങ്കിൽ എങ്ങനെ കയറിയാലും ചത്തു. ഇവിടെ ഇറങ്ങി ഒരു വ്യൂ ഉണ്ട് മാതാവിന്റെ. ഇതേപോലെ ടോപ്പിലാണ് നമ്മൾ പോകേണ്ടത്. വഴി എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ വഴിയാണ് ഫുള്ള്. അങ്ങോട്ട് ഇനി അങ്ങോട്ടല്ല, ഇതുപോലത്തെ പാറക്കെട്ടുകൾ അടങ്ങിയ വഴികളാണ്. എന്തുവാ രാശ കിടക്കണ എവിടെ മോളോട്ട്? എട്ട് കുരിശാലേ. ഇനി ആറെണ്ണം. ഇനി ആറെണ്ണം ഉണ്ട്. സംഭവേ, ഉയരം കൂടുന്തോറും നെല്ലിക്ക ഉപ്പിട്ട നെല്ലിക്കയുടെ എന്തിനു പച്ചവെള്ളത്തിന്റെ വരെ ടേസ്റ്റ് കൂടിക്കൂടി വരില്ലേ. നമ്മള് 9 കുരിശ കഴിഞ്ഞ് ശ്രീരാജ തളന്ന് ഇവിടെ ഇരിക്കണ. ആ, ക്ഷീണിച്ചു. അയ്യോ, നമ്മള് ഇനി കുറെ ഉണ്ട് കയറെ. നമ്മള് കയറിക്കൊണ്ടിരിക്കുന്നു. ശ്രീരാജ് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു വേണ്ടവിടെ ഇരിക്കുന്നു. ഇനി അങ്ങോട്ടങ്ങോട്ട് ഇതിനേക്കാളും ഭയങ്കര കയറ്റമാണ്. ഗൈസ്, നമ്മള് ഒരു ആണ് എന്റെ കടയിലിരിക്കുന്നു, വെള്ളം കുടിക്കാൻ വേണ്ടി ഇരിക്കുന്നതാ. ക്ഷീണിച്ചു ശ്രീരാജ് ഭയങ്കരമായിട്ട് തളന്നേ. അയ്യോ അയ്യോ അയ്യോ, കുടി വെള്ളം കുടി. നീ ക്ഷീണിച്ചില്ല? കുടി വെള്ളം കുടി. അയ്യോ, സംഭവം അവിടെ അവിടെ ഓരോ കടകളുണ്ട്. നമ്മള് മനസ്സിനും ശരീരവും ഭയങ്കര ഭയങ്കര ഒരു പ്രാർത്ഥനയുടെ ആ ഒരു ഇതിൽ കയറി പോയാല് സ്മൂത്തായിട്ട് കയറി പോകാൻ പറ്റൂ. എത്ര ആരോഗ്യം വന്നാലും ഈ ഉറപ്പായിട്ട് ഈ മല കയറുമ്പോൾ നടന്ന് ക്ഷീണിക്കും. മല കയറി കയറി നമ്മുടെ ചില പാവങ്ങളൊക്കെ മാറും എന്നൊക്കെയാണ് പറയുന്നത്, തന്നെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പം മുകളിൽ പോയിട്ട് അവിടെ കുരിശുണ്ട്, വലിയൊരു കുരിശുണ്ട്. അവിടെ നമ്മൾ നന്നായിട്ടിരുന്ന് പ്രാർത്ഥിക്കും. ശ്രീരാജന്റെ ക്ഷീണമൊക്കെ മാറും. ഭയങ്കര
സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 900 മീറ്റർ ആ മീറ്ററിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. 900 കണക്കൂട്ടി നോക്കണം. ഭയങ്കര ഹെവി വ്യൂ ആണ് ഇവിടെ. ടോപ്പിൽ ഇതിൽ നിന്നും വലിയ വ്യൂ പിന്നെ ഒരുപാട് കയറാനുണ്ട്. ഇതൊരു അഡ്വഞ്ചർ ആക്ടിവിറ്റി പോലെയാണ്. കയറുകയാണെങ്കിൽ ഇങ്ങനെ പോകാനായിട്ട് ഇങ്ങോട്ട് ഒരുപാട് നടക്കാനുണ്ട്. ഇതുപോലെ നെറ്റമ്മ ടോപ്പ് വരെ കയറിയിട്ടുണ്ട്. ടോപ്പിലോട്ട് ഒരു 8 കുരിശ് കഴിഞ്ഞ പിന്നെ അങ്ങോട്ട് ഓരോ കുരിശും കുറച്ച് ലെങ്തിലാണ് നമുക്ക് ഫീൽ ചെയ്യണം. ചിലപ്പോ സ്ഥലം സെയിം ഡിസ്റ്റൻസ് ആയിരിക്കും. കയറ്റത്തിന്റെ ആ ഒരു ഇതിൽ നമുക്ക് ഫീൽ ചെയ്യണതായിരിക്കും അല്ലേ. നമ്മളങ്ങനെ 11-ാമത്തെ കുരിശും കൂടെ കയറി അതി വിജയകരമായിട്ട് ഇതാ വന്ന് ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. ഫസ്റ്റ് എടുത്തു. ഒരുപാട് ആൾക്കാർ ഇതാ കയറിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ഓരോ ജ്യൂസുകളായിട്ട് അയ്യോ അടിപൊളിയില്ലേ. ഇവിടെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. ഒരുപാട് കയറി കെട്ടിട്ടുണ്ട്. ആൾക്കാരെല്ലാം തൂങ്ങി ഇറങ്ങി വരുവാണ്. അങ്ങനെ 12-ാമത്തെ കുരിശിന്റെ അവിടെ എത്തി. കുരിശിന്മേൽ തൂങ്ങി മരിക്കുന്നു. മരിക്കുന്ന ഒരു ഇതാണ്. നല്ല വ്യൂ അല്ലേ. അപ്പൊ അതാണ് ഏത് ഡാം? ചിറ്റാർ ഡാമിന്റെ ഏകദേശം നടന്നതാ ഇങ്ങോട്ടെത്തി. 13-ാമത്തെ കുരിശിന്റെ അവിടെ എത്തി. അവസാനത്തെ 14-ാമത്തെ കുരിശിന്റെ അടുത്ത് എത്തി. ഇതാണ് ഇവിടത്തെ വലിയ കുരിശ്. സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും വിശുദ്ധമായ ഫൈനൽ കുരിശ്. അപ്പോ തന്നെ ഇതാണ് 14-ാമത്തെ കുരിശിന്റെ അവിടെ ഉള്ള ഒരു കാഴ്ച. ഏറ്റവും ടോപ്പാണ്. വളരെ ഒരുപാട് ആൾക്കാർ ഇവിടെ തൊഴാനായിട്ടൊക്കെ. ദേശേ നമുക്ക് ഇതുകൊണ്ട് അവിടെ പോവാടൊരു സ്പോട്ട് ഉണ്ട് ടോപ്പില് കയറി നമുക്ക് അവിടെ നിന്ന് കാഴ്ചകൾ കാണാം. വാ നല്ല അടിപൊളി ഒരു കാഴ്ച അല്ലേ രാജ? സൂപ്പർ അല്ലേ കാണാം. ഇനി ഇവിടെ നേർച്ച പായസമൊക്കെ ഉണ്ട്. നേർച്ച പായസം അല്ലേ അതൊക്കെ ഉണ്ട് വാങ്ങാനായിട്ട്. ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് വാങ്ങുന്നുണ്ട്. വാ വെരി ബ്യൂട്ടിഫുൾ. ഇവിടെ ഒരുപാട് പാറയൊക്കെ ഉണ്ട്. നമ്മുടെ കയറി വന്നു കഴിഞ്ഞാൽ ഹൈ വ്യൂസ് ആകാം. താഴെ നല്ല ഇതെന്തൊരു പൈൻമരമില്ലേ? പൈൻമരമില്ലേ? ഒരുപാട് പൈൻമരങ്ങളും എന്റെ താഴെ കൊക്കയാണ്. നല്ല അടിപൊളി തമിഴ്നാട് ഏരിയ ഒക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റും. മലയേറിയ അടിപൊളി. ഏസ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇത് നമ്മളിപ്പോ ഏറ്റവും ഊപ്പിലെ പാറയുടെ മുകളിലാണ് കയറിയിരിക്കുന്ന. അടിപൊളി ഒരു വ്യൂ ആണ് ഇവിടെ. ഗുണമൊക്കെ അവന്റെ ഒരു ഫീൽ. അപ്പൊ നമ്മളിതാ കയറി തിരിച്ച് ഇറങ്ങാൻ പോകണം. കയറി തൂങ്ങിയാണ് ഇറങ്ങാൻ. നിസ്സാഹസിക നിമിഷങ്ങളാണ്. ഏസ് അങ്ങനെ മുകളിലോട്ട് കയറുന്ന പോലെ അല്ല താഴോട്ട് ഇറങ്ങുന്നത്. താഴോട്ട് ഇറങ്ങാൻ വളരെ ഈസിയാ. പക്ഷെ ഇറങ്ങുമ്പം സൂക്ഷിച്ചൊക്കെ ഇറങ്ങണം. അല്ലെങ്കിൽ തെന്നി പിന്നെ ഇറങ്ങേണ്ടി വരുമല്ലേ നേരെ താഴെ. ഇത് ആക്ച്വലി ഈ കുരിശുമല എന്ന് പറയുന്നത് നമ്മുടെ തമിഴ്നാട് പോലീസിന്റെ കൺട്രോളിലാണ്. ഒരു അവരുടെ ഒരു അധികാര പരിധിയിൽ വരുന്നതാണ് ഈ മല. കാളിമല കുരിശുമല ഒക്കെ. അപ്പം ഇതിവിടെ നിറച്ച് തമിഴ്നാട് പോലീസാണ് ഇവിടെ നിറയുള്ളത്. അടുത്ത നമ്മള് കാളിമല കാണാൻ പോകുന്നില്ലേ. കാളിമല അതുപോലെ തന്നെ എന്റെ തൊട്ടടുത്താണ്. അങ്ങോട്ട് എൻട്രി ഉണ്ടോ പോലീസ് അങ്ങോട്ട് വിട്ടോ എങ്ങനെയാണെന്ന് അറിയില്ല. അതെ അങ്ങോട്ടാണ്. മൊത്തം പൈൻ ഫോറസ്റ്റ് ആണ്. പൈൻ മരങ്ങളാണ്. അപ്പോ ഇതിലാണ് കാളിമലയിലേക്ക് പോകുന്നത്. പോയി നോക്കാം. പോയി നോക്കാം. അതൊരു ക്ഷേത്രമാണ്. അപ്പൊ അവിടത്തെ കാഴ്ച അങ്ങോട്ട് നമ്മൾ കാണിച്ചു തരാം.
ഇവിടെ നല്ല സമാധാന അന്തരീക്ഷമുള്ള ഒരു കടയൊക്കെ ഉണ്ട്. നാരങ്ങ വെള്ളം കുടിക്കുന്നവർക്ക് നാരങ്ങ വെള്ളം കുടിക്കാം. ഇത് കാളിമലയിലേക്ക് മലയിലേക്ക് പോകുന്ന വഴിയിലുള്ളൊരു കടയാണ് അല്ലേ? ഇത് നല്ല പ്രശാന്ത സുന്ദരമായ സ്ഥലമാണ്. അത് അങ്ങോട്ടാണ് കാളിമലയിൽ ആൾക്കാർ പോകണുണ്ട്. ശ്രീരാജേ, ഈ ഒരു കയറിങ്ങനെ ക്രോസ് ചെയ്ത് പോകുമ്പോ നിനക്ക് എന്തെങ്കിലും ഒരു ഫീല് തോന്നണം. മഞ്ഞുമൽ ബോയ്സിൽ അവന്മാർ ഒരു ക്രോസ് ചെയ്താണ് പോണത്. നല്ല മനോഹരമായിട്ടുള്ള വഴികളാണ്. ഉപ്പറം കുറെ ചെടികളൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു പ്രതിഷ്ഠ ഉണ്ട്. ഒരു നല്ല മനോഹരമായിട്ടുള്ള ഒരു ശൂലം വെച്ചിട്ടുണ്ട്. എന്താണെന്ന് അറിയണോ? ഏത് തൃശൂല. ഈ ഇവിടത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാ, കുരിശുമല തീർത്ഥാടന സമയത്ത് കാളിമലയിലും ആള് വരും. കാളിമല തീർത്ഥാടന സമയത്ത് എല്ലാ കുരിശുമലയിലും പോയിട്ട് പോകും. വളരെ മനോഹരമായിട്ടുള്ള വഴി. അടിപൊളി ഒരു വഴിയാണ്. ഈ സൈഡിൽ ഇടത് സൈഡിൽ കൊക്കയാണ് ചേട്ടാ. രണ്ടു സൈഡും കാട് പിടിച്ചെടുക്കണോണ്ട് അറിഞ്ഞൂടാ. വീണാ മച്ചാനെ 900 അടി അല്ല 900 അല്ലായാലും പോലെ. യെസ്, അല്ലാണ്ട് ഇവിടെ വരുമ്പോ പൈൻ ഫോറസ്റ്റ് ആണ്. ഫുള്ള് പൈൻ മരങ്ങളുടെ വിഷ്വൽ ആണ് കാണാൻ നമുക്ക് സാധിക്കുന്നത്. ഫുള്ള് പൈൻ ഫോറസ്റ്റ് ആണ്. നല്ല അടിപൊളി തണലൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു വ്യൂ ഉണ്ട്. മല പാറയുടെ കൊക്കയുടെ ഒരു വ്യൂ ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ ആണ്. സൂപ്പർ അല്ലേ? നമ്മള് കാണുന്ന മറ്റേ അഗസ്റ്റ്യ മലയുടെ ഒക്കെ ഭാഗങ്ങളാണ്. അങ്ങോട്ട് ലെഫ്റ്റ്, ഇതാണ് കൊക്ക. മനോഹരമായ കാഴ്ച. താഴെയൊക്കെ വീടുകൾ വളരെ കുറവാണ്. ചെറിയ പിടിച്ചിനെ കാണാൻ പറ്റുള്ളൂ. കേരളത്തിന്റെ ബ്യൂട്ടി അടുക്കി നിൽക്കുന്ന കേരളത്തിന്റെ ആ ഒരു മനോഹാരിത എന്ന് പറയണത് ഇങ്ങനത്തെ മലകളും കാടുകളും ഒക്കെയാണ് അല്ലേ? നമ്മള് ഇടയ്ക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ബട്ടർഫ്ലൈ പാർക്കിൽ പോയി. അപ്പോഴ് അവിടെ ടോണി കോസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ബട്ടർഫ്ലൈ വന്നിരിക്കുന്ന ചെടികളാണ് നമ്മൾ ഈ സൈഡിൽ കാണുന്നത്. ഈ നീലപ്പൂ, ഈ നീലപ്പൂള്ള അപ്പൊ ഇവിടെ ആ പറഞ്ഞ ടോണി കോസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടർഫ്ലൈ ഇവിടെ നിറയെ ഉണ്ടാവുമായിരിക്കും. ഈ കാണുന്ന കുഞ്ഞു ക്ഷേത്രമാണ് കാളിമല ക്ഷേത്രം. ഇവിടെ തീർത്ഥാടന സമയത്ത് ഇവിടെ വേറെ ലെവല് വൈബാണ് അല്ലേ? അപ്പൊ ഇതാണ് കാളിമല ക്ഷേത്രം. വാവ് ഗൈസ്, നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. അടിപൊളി അല്ലേ? മല നല്ല പൈൻ പൈൻ മരങ്ങളുടെ തണലിൽ വന്ന് നിൽക്കാൻ നല്ല രസമാണ്. ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്നത് കാളിമലയുടെ ഈ ഭാഗത്ത് വന്നിട്ട് ഇവിടുത്തെ ഒരു ടോപ്പ് പാറകളാണ്. ഇതിന്റെ ചുറ്റും നിന്ന കുറെ പാറകള്, കുറെ മലകള്. അടിപൊളി ഒരു അടിപൊളി വ്യൂ ആണ് അല്ലേ? ഇതാണ് കാളിമലയിലെ അവിടെ നിന്ന് കാണുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത്. വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ്. വലിയ മലയെ മൂടി നിൽക്കുന്ന ഒരു വിഷയമാണ് കാണുന്നത്. അവിടെ ചിറ്റാർ ഡാമിന്റെ ഭാഗം അവിടെ കാണാം. അവിടെ കാണാം. ഭയങ്കര നല്ല അടിപൊളി കാറ്റും ഒക്കെയാണ്. നല്ല നല്ല ഒരു നല്ല ശാന്തസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം. ഇവിടെ നാല് സ്ഥലം കയറി ഇട്ടിട്ടുണ്ടല്ലേ. അമ്പലത്തിൽ ഇപ്പം പ്രവേശനം ഇല്ല. അതാണ് കയറി ഇട്ടിരിക്കുന്നവര്. പൂജ അങ്ങനെ ഒന്നും ഇല്ല. ഇവിടെ വരാൻ വേണ്ടി വേറെ അപ്പുറത്തെ ഒരു വഴിയും കൂടെ ഉണ്ട്. ഇവിടെ ഉത്സവ സമയത്ത് അതിലാണ് വരേണ്ടത്. അത് അവിടെ വണ്ടി വരും അല്ലേ? വണ്ടി അല്ല, അതും ഇതുപോലെ തീർത്ഥാടന സമയത്ത് വണ്ടി വിടൂലേ. അതാണ് ഇവിടെ വണ്ടി അല്ലാത്ത സമയത്ത് വണ്ടി ഇതുവരെ വരുന്ന കാണുന്നുണ്ട്. താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. കുറച്ച് ദൂരം കൂടെ ഉള്ളു. കുത്തനായുള്ള ഇറക്കണല്ലേ. കാലൊക്കെ ചെറിയൊരു വിറയൽ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. റിസ്ക്കാണ്. ബാക്കി കണ്ടൊക്കെ ഇറങ്ങണത് കുറച്ച് നോക്കി ഇറങ്ങണം. Thank you.
നമ്മളിതോ അതിന്റെ ടോപ്പിലാണ് കയറിയതല്ലേ, കാണാൻ പറ്റൂല, കാണാൻ പറ്റൂല, സൂം ചെയ്ത് നോക്കാം. നമ്മളവിടെ പക്ഷെ മുകളിൽ നിന്നപ്പോ നമുക്ക് പൊടിക്ക് നമുക്ക് കണ്ടുകൊണ്ട് ഇവിടെ കാണാൻ പറ്റൂ, ക്യാമറയിൽ അത് കിട്ടിയില്ല, പൊടിക്ക് കാണാൻ പറ്റൂല. ഇത്രയും ലോങ് ആണ് വന്നത്. പള്ളി അല്ലവിടെ ഒരു പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലം. അങ്ങനെ നമ്മൾ ആ കുരിശുമല ഒക്കെ കണ്ട് ഇറങ്ങിയല്ലേ, കുരിശുമലയിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങി, നല്ല അടിപൊളി വൈബ് ആയിരുന്നു. നമ്മള് അങ്ങോട്ട് കയറിയപ്പോ കുറച്ചൊന്ന് ഒരു കുറച്ചൊന്ന് കടുത്തു, പിന്നെ അങ്ങോട്ട് സ്മൂത്ത് ആയിട്ട് കയറിപ്പോയി. തിരിച്ചിറങ്ങിയപ്പോഴും വലിയ കുഴപ്പമില്ലായിരുന്നു, കുറച്ചധികം നടക്കുന്നുണ്ടായിരുന്നു. നമ്മള് മഴയുടെ ഒരു ചെറിയ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മഴ പെയ്തില്ല, പെയ്തില്ല. തിരിച്ചു പോവാണ്, നല്ലൊരു യാത്രയായിരുന്നു. ഇപ്പൊ വരാൻ താല്പര്യമുള്ളവർക്ക് ഇനി അടുത്ത ശിവരാത്രി വരാൻ താല്പര്യമുള്ളവർക്ക് ഇനി തീർത്ഥാടനം ഇനിയുള്ള തീർത്ഥാടനം സത്യം പറഞ്ഞാൽ ഇന്നും കൂടെ ഉണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞു. ഇനി 2025 തീർത്ഥാടനം വരും, അത് ഗൂഗിളിലും മറ്റേ പത്രത്തിലൊക്കെ ഉണ്ടാവും. പിന്നെ പ്രസവ വേഴ ദുഃഖവള്ളിയെ എല്ലാവർക്കും വന്ന് ഇനി കയറാം, നല്ലൊരു മുകളിൽ കയറാം, ഇറങ്ങാം. നമ്മൾ നല്ല തിരക്കായിരിക്കും അത്യാവശ്യം. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അതെ, വീഡിയോ നമ്മളെന്തായാലും പോയതാണ്, ഒരു തീർത്ഥാടനത്ത് പോയതാണ്. അപ്പം എന്തായാലും നിങ്ങളെ കാണിക്കാമെന്നും നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടത്തെ. നാളെ മറ്റേ പ്രസവ വേഴ അപ്പം പോവാലോ, അങ്ങനെ കിട്ടുന്നേ ഉള്ളൂ. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മളെ വീഡിയോ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, ഓക്കെ, ബൈ. അതെ.